있을까 baby 네 눈을 보면 알 수 있어 കണ്ടില്ലേ വളരെ മനോഹരമായൊരു വ്യൂ ആണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ബ്യൂട്ടിഫുൾ മാൻ. 조금 느린 발걸음이 나는 좋았어 ആക്ച്വലി ഞാൻ വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ടൈം എക്സ്ട്രാ ഉണ്ടായിരുന്നു. സോ പിന്നെ ഞാൻ ഓർത്തു എവിടെയൊന്ന് പോവുക എന്ന് ഓർത്തപ്പോഴാണ് നിയർ ബൈ ഒരു ബ്യൂട്ടിഫുൾ ബീച്ച് ഉണ്ടെന്ന് അറിഞ്ഞത്. ദുബായിൽ തന്നെ ഒരുപാട് ബീച്ച് ഉണ്ടെങ്കിലും ഇത് വളരെ സ്പെഷ്യലാണെന്ന് തന്നെ പറയാം. കാരണം ഒട്ടും തിരക്കില്ല, വളരെ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ബീച്ചാണെന്ന് കൂടി പറയാം. പക്ഷേ ഒരുപാട് പേര് വണ്ടികളിൽ വന്നു പോകുന്നുണ്ട്. നമുക്ക് ഡ്രൈവ് ചെയ്യാം ഇതിൻ്റെ സൈഡിൽ കൂടി. അതാണ് വേറൊരു പ്രത്യേകത. വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഭംഗി ആസ്വദിച്ച് നമുക്ക് പോകാം. 오늘도 좋은 꿈만 꿨으면 좋겠어 baby Barefoot, barefoot Take off your shoes and step in the bed Barefoot, barefoot ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വോക്കബിൾ ആണ് ടോളറൻസ് ബ്രിഡ്ജിലേക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്ത് മറീന സൈഡിലേക്ക് പോകാം, അൽ ഗുബൈബയിലേക്ക് പോകാം. ബുർജുൽ അറബിൻ്റെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ സൺ സെറ്റായി വരുമ്പോൾ ഒരു കളർ ചേഞ്ച് ഉണ്ട്. അത് മസ്റ്റായിട്ട് നിങ്ങളത് കാണണം. ഒരു 4 മണി ഒരു 5 മണി ആകുമ്പോഴത്തേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ടൈമാണ്. നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാം. ആ ഒരു കളർ ചേഞ്ചാണ് ശരിക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്.